സുലു ചിക്കനാട്ടിൻ്റെ ഉദ്ഘാടന കർമ്മത്തോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സജിത അവர்கள், അതുപോലെ ഇവിടെ എത്തിയിരിക്കുന്ന നേതാക്കൾ, പൊതുജനങ്ങൾ, ബഹുമാനപ്പെട്ടവരെ, നിങ്ങളുടെയൊക്കെ അനുമതിയോടുകൂടി എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും ഇതിന് അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ശരിയായ ദൈവ പ്രാർത്ഥനയോടുകൂടി ഞാൻ ഇത് ആരംഭിച്ചത് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇത് ഈ ഭാഗത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണെന്നാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ബിൽഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് വളരെയധികം ആളുകൾ എന്നോട് ചോദിക്കേണ്ടതായിട്ടുണ്ട്, ഇവിടെ ഇത് വിജയിക്കുമോ? ടൗണുമായിട്ട് കുറേ അകലെയല്ല, ഈ ഭാഗത്ത് 2-3 ചെറിയ കടകളല്ലേ ഉള്ളൂ. ഞാൻ ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇതൊന്നും നമ്മൾ കണക്കൂട്ടിയാൽ നടക്കുന്ന കാര്യങ്ങളല്ല. ഏത് മുക്കിലായാലും മുകളിലായാലും നാം എന്ത് ചെയ്യുന്നോ നല്ല മനസ്സോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ അതിന് വിജയം നൽകുന്നത് ദൈവം തമ്പുരാനാണ്. അവൻ അത് വിജയിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഏത് പൊത്തിൻ്റെ ഉള്ളിൽ തുടങ്ങിയിരുന്നാലും അത് വിജയിക്കും. ഇന്ന് ഈ സ്ഥാപനത്തിൽ ഒരുപാട് ബിസിനസ്സുകാരുണ്ട്, ഓഫീസുകളുണ്ട്, അതുപോലെയുള്ളതായിരിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവർക്കൊക്കെ ഒരു കാപ്പി വേണമെങ്കിലും ചായ വേണമെങ്കിലും ഒരു ഭക്ഷണം വേണമെങ്കിലും പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു ചുറ്റുപാട് ഇവിടെ ഇല്ല ആയിരുന്നു. ഇന്ന് അൽഹംദുലില്ലാഹ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സ്ഥാപനം അത് അവർ വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. നല്ല ഭക്ഷണം മിതമായ വിലക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത് എന്നവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്